Hi dears, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ക്യുസാറ്റിൻ്റെ ഈ 2023 അക്കാദമിക് അഡ്മിഷൻ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നമ്മൾ തരാറുണ്ടായിരുന്നു അല്ലേ. അപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ അതിനുശേഷം എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണ്ടായി. ഫീസ് സ്ട്രക്ചർ അതുപോലെ കോഴ്സുകൾ ഒക്കെ പറയുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെ കിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ദയവായിട്ട് ഈ ഒരു 2023 അക്കാദമിക് ഇയറിൽ ക്യുസാറ്റിൽ PhD അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകൾ ഒഴിച്ച് വേറെ ഏത് കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, അത് പക്ഷേ നിങ്ങളുടെ ഇപ്പോൾ +2 ആണെങ്കിൽ ലാസ്റ്റ് എക്സാം കഴിഞ്ഞിട്ടില്ല, ഡിഗ്രി ആണെങ്കിലും ലാസ്റ്റ് ഇയറിൽ എക്സാം കഴിഞ്ഞിട്ടില്ല, ഒക്കെയാണ്. പക്ഷേ എന്നാൽ പോലും നിങ്ങളിപ്പോൾ ഈ ഒരു 2023 ക്യുസാറ്റിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ CAT രജിസ്ട്രേഷൻ നിർബന്ധമായിട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ ഇവിടെ സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അഡ്മിഷൻ കിട്ടിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് പറയാം. അതായത് അപ്ലൈ ചെയ്തവർ, ഇപ്പോഴും അപ്ലൈ ചെയ്യാൻ സമയമുണ്ട് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാത്തവർ. അപ്പോൾ ഈ അപ്ലൈ ചെയ്തവർ കുറേ പേര് പറയുണ്ടായിരുന്നു എൻ്റെ ഇന്ന കാര്യം മിസ്റ്റേക്കാണ്, ചിലത് തെറ്റിപ്പോയി എന്നൊക്കെ പറയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്യുസാറ്റ് ഇപ്പോൾ ഒരു അവസരം തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പ്രിൻ്റ് ഔട്ട് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തപ്പോൾ മിസ്റ്റേക്ക് കണ്ടവർക്കാണെങ്കിലും ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്ത് നോക്കാം. മിസ്റ്റേക്ക് ഇല്ലാത്തവരൊന്നും ചെയ്യണം എന്നൊന്നുമില്ല. മിസ്റ്റേക്ക് ഉള്ളവർക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ക്യുസാറ്റ് ഇപ്പോൾ ഒരു സമയം തന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ക്യുസാറ്റിൻ്റെ admission.cusat.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വരിക. അതിനുശേഷം ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ട്, കണ്ടോ, കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ട്. അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഒരു മെയിൽ ID കൊടുത്തില്ലേ. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൽ ID ഏതാ കൊടുത്തതെന്ന് എഴുതി വെക്കണം, അതിൻ്റെ പാസ്വേഡ് എഴുതി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നിങ്ങൾ ഏത് മെയിൽ ID ആണ് കൊടുത്തത്, അതിനുശേഷം പാസ്വേഡ് എന്ന് പറയുന്നത് ചിലവരെങ്കിലും തെറ്റിദ്ധരിക്കും. നിങ്ങളുടെ മെയിൽ IDയുടെ പാസ്വേഡ് അല്ല, ഇവിടെ നിങ്ങളൊരു ലോഗിൻ ചെയ്തപ്പോൾ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ഒരു പാസ്വേഡ്, ആ പാസ്വേഡാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്യാപ്ച എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ലോഗിൻ ആയി കിട്ടും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മിസ്റ്റേക്ക് കണ്ടുപിടിച്ചു, അത് കറക്റ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വേറൊരു മിസ്റ്റേക്കും കൂടി അതിലുണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ വീണ്ടും ഒരു പക്ഷേ ഈ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങൾ മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കുക, അതിനുശേഷം ഒരുമിച്ച് എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്കൊരു പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാസ്വേഡ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളത് എഴുതി വെച്ചത് സ്ഥലം ഓർമ്മ ഉണ്ടാവില്ല, ചിലപ്പോൾ എഴുതി വെക്കാൻ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവിടെ നിന്ന് ആ ഒരു ചെയ്യേണ്ട കാര്യങ്ങൾ അതിൽ പറയും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മെയിലിലേക്ക് ഇതിനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് വരും. അതനുസരിച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് നിങ്ങൾക്ക് തിരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റൊരു പാസ്വേഡ് കൊടുത്തിട്ട് വീണ്ടും ലോഗിൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ മിസ്റ്റേക്ക് ഒന്നും ഇല്ലാത്തവർ വേറെ എഡിറ്റിംഗ് ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തപ്പോൾ ചിലവർക്കെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ചിലവർ കണ്ടു, കോഴ്സ് കൊടുത്തത് മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കുക, ഈ ഇപ്പോൾ എഡിറ്റിംഗ് ഓപ്ഷൻ എനേബിൾ ആണ്. അങ്ങനെയുള്ളവരെ എഡിറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടേക്ക് കെയർ. താങ്ക് യു.